السلام عليكم ورحمة الله وبركاته الحمد لله كفى وسلام على عباده الذين اصطفى أما بعد സർവാധിനാഥനും സർവാധിപതിയും സർവജ്ഞനുമായ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സുകൃതങ്ങൾ എല്ലാം സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സകല ദോഷങ്ങളും വിട്ടുപുറത്തു മാപ്പാക്കുകയും ശിഷ്ടകാല ജീവിതം അവൻ്റെ ഇഷ്ടത്തിലും തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാനുള്ള തൗഫീഖ് നാം ഇവർക്കും നൽകട്ടെ. ബഹുമാനപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, SKSSF തരുവണ മേഖല ഇബാദ് സമിതി സംഘടിപ്പിച്ചിരിക്കുന്ന റബീഉൽ പ്രഭാഷണത്തിൻ്റെ 7-ാമത്തെ ദിവസത്തിലാണ് നാം ഏവരും ഉള്ളത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം സമഗ്രം സമ്പൂർണ്ണം എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിക്കാനാണ് എന്നിൽ ഏൽപ്പിക്കപ്പെട്ട കർത്തവ്യം. അല്ലാഹു സുബ്ഹാനഹു വതആല അത് പറയുവാനും കേൾക്കുവാനും അതിലുപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കാൻ കാരണക്കാരനായ ഈ ലോകത്തിൻ്റെ സർവ സംവിധാനങ്ങളെയും സർവ സജ്ജീകരണങ്ങളെയും സൃഷ്ടിക്കപ്പെടാൻ നിമിത്തമായ എന്നല്ല, ഈ അഖിലാണ്ട ബ്രഹ്മാണ്ട ഘടകങ്ങളെ മുഴുവനും സൃഷ്ടിക്കപ്പെടാൻ കാരണാഭൂതനായ ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ സുന്ദരമായ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോവുകയാണ് നാം ഏവരും. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരാണ്, ഉത്കൃഷ്ടരാണ് മനുഷ്യവിഭാഗം. ആ മനുഷ്യവിഭാഗത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠരായ, മഹത്വമുള്ള, മാഹാത്മ്യമുള്ള ഒരു വിഭാഗമാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ. ആ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള, മഹത്വമുള്ള വ്യക്തിത്വമാണ് എൻ്റെയും നിങ്ങളുടെയും നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വതആല പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് പ്രത്യേകത നൽകിയിട്ടുണ്ട്. ഒരുപാട് പവിത്രതയും ശ്രേഷ്ഠതയും മഹത്വവും അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുൻകഴിഞ്ഞ പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകാൻ ആഗ്രഹിച്ചതും. അത്രത്തോളം സ്വഭാവ ഗുണങ്ങളുള്ള, മഹത്വമുള്ള ഒരു വ്യക്തിത്വം മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു പോകാത്ത മേഖലകളില്ല. എങ്ങനെയാണ് ഒരു ഭരണാധികാരി ഭരണം നടത്തേണ്ടത് എന്ന് പഠിപ്പിച്ചത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. തൻ്റെ ഭാര്യയോട് എങ്ങനെ പെരുമാറണമെന്ന് മാതൃകാരൂപത്തിൽ പഠിപ്പിച്ചു തന്ന ഒരു ഭർത്താവുണ്ട് എങ്കിൽ അത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഒരു രോഗിക്ക് ഏത് രൂപത്തിൽ ചികിത്സിക്കണമെന്ന് പഠിപ്പിച്ചതും മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് ഒരു കുടുംബനാഥൻ്റെ ദൗത്യം എന്ന് പഠിപ്പിച്ചതും മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഏതെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളിൽ എല്ലാം കടന്നുപോയ ഒരു വ്യക്തിത്വമുണ്ട് എങ്കിൽ ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിലാലമീൻ. നബിയെ അങ്ങയെ ലോകത്തിന് മുഴുവനും അനുഗ്രഹമായിട്ടല്ലാതെ, കാരുണ്യമായിട്ടല്ലാതെ അയച്ചിട്ടില്ല. കാരുണ്യമെന്ന് പറയുമ്പോൾ ഏത് ഘട്ടത്തിലും മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യം തന്നെയാണ്. എത്രത്തോളം മാതാവിൻ്റെ ഉദരത്തിൽ കിടക്കുന്ന സമയത്ത് പോലും
അല്ലാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങൾ കാരുണ്യമാണ്. സാധാരണ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ഒരു ഉമ്മ ഒരു കുഞ്ഞിനെ ഗർഭം ചുമക്കുന്ന സമയത്ത് അനുഭവിക്കുന്ന വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ് എങ്കിൽ, രാത്രികളെ പകലുകളാക്കി മാറ്റിക്കൊണ്ട് ദിവസങ്ങളോളം മാസങ്ങളോളം കഷ്ടപ്പെട്ടാണ് ഗർഭം ചുമക്കുന്നത് എങ്കിൽ, മഹതിയായ ബീവി ആമിന റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഞാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ചുമക്കുന്ന സമയത്ത് ഒരു വേദനയും ഒരു പ്രയാസവും സാധാരണ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടില്ല എന്ന് ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ പഠിപ്പിച്ചു തരികയാണ്. ചരിത്രത്തിൻ്റെ തങ്കത്താളുകൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അത്രത്തോളം കാരുണ്യമാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാതാവിൻ്റെ ഉദരത്തിൽ കിടന്ന സമയത്ത് പോലും ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാരുണ്യമായിരുന്നു. അല്ലാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ഭൂമിലോകത്ത് ജീവിച്ചിരിക്കുന്ന സമയത്തും ഈ സമുദായത്തിനോട് വല്ലാത്ത സ്നേഹമായിരുന്നു, വല്ലാത്ത ഇഷ്ടമായിരുന്നു, വല്ലാത്ത അനുരാഗമായിരുന്നു. അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ മുത്തുനബി തങ്ങളുടെ ഈ സമുദായത്തോടുള്ള സ്നേഹത്തെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും, നിങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകൻ നിങ്ങളിലേക്കതാ കടന്നു വന്നിരിക്കുന്നു. ആ പ്രവാചകരുടെ വിശേഷണം എന്താണെന്നറിയോ, അസീസുൻ അലൈഹി മാ അനിതും, നിങ്ങൾക്കൊരു വിഷമമുണ്ടാകുമ്പോൾ, ഒരു പ്രയാസമുണ്ടാകുമ്പോൾ, ഒരു ക്ലേശമുണ്ടാകുമ്പോൾ, അസീസുൻ അലൈഹ്, ആ പ്രവാചകർക്ക് അങ്ങേയറ്റം അസഹ്യമാണ്, സഹിക്കാൻ കഴിയില്ല, വല്ലാത്ത വേദനയാണ്, വിഷമമാണ്, നൊമ്പരമാണ്. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഹരീസുൻ അലൈക്കും, നിങ്ങൾക്കൊരു അനുഗ്രഹമുണ്ടാകുമ്പോൾ, നിങ്ങൾക്കെന്തെങ്കിലും ഒരു നന്മയുണ്ടാകുമ്പോൾ, ആ സമയത്ത് അല്ലാഹുവിൻ്റെ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമാണ്, വല്ലാത്ത അത്യാർത്ഥിയാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് അങ്ങേയറ്റം കാരുണ്യത്തോടെ കൃപയോടെ പെരുമാറുന്ന വ്യക്തിത്വമാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുകയാണ്, അത്രത്തോളം ഇഷ്ടമാണ്, അനുരാഗമാണ്. ഒരു നേതാവ് യഥാർത്ഥ നേതാവാകുന്നത് ഈ സമയത്താണ്. തൻ്റെ സമുദായത്തെ സ്നേഹിക്കുമ്പോഴാണ് യഥാർത്ഥ നേതാവിൻ്റെ പവർ ഉണ്ടാകുന്നത്. ലോകത്ത് എത്രയോ നേതാക്കൾ കടന്നുപോയി, എത്രയോ രാജാക്കന്മാർ കടന്നുപോയി. തൻ്റെ സമുദായത്തെ ഏതെങ്കിലും രാജാവ് ഇഷ്ടപ്പെട്ടതായിട്ടറിയുമോ? തൻ്റെ സമൂഹത്തെ ഇത്രത്തോളം സ്നേഹിച്ച ഒരു നേതാവിനെ നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയുമോ? അല്ലാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത്രത്തോളം സ്നേഹമായിരുന്നു. അല്ലാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നു, ലികുല്ലി നബിയ്യിൻ ദഅവതു മുസ്തജാബ ഫതഅജ്ജല കുല്ലു നബിയ്യിൻ ദഅവതഹു ഇൻ ഇഖ്തബഅതു ദഅവതി ശഫാഅത്തൻ ലിഉമ്മത്തി ഇലാ യൗമിൽ ഖിയാമ. അല്ലാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലികുല്ലി നബിയ്യിൻ ദഅവതു മുസ്തജാബ, എല്ലാ പ്രവാചകർക്കും എല്ലാ നബിമാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനടി മറുപടി കൊടുക്കുന്ന ദുആകൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഫതഅജ്ജല കുല്ലു നബിയ്യിൻ ദഅവതഹ, എല്ലാ നബിമാരും അവരുടെ ആ ദുആയെ പ്രയോജനപ്പെടുത്തിയിട്ടുമുണ്ട്, ആ സമയത്ത് തന്നെ ദുആ ചെയ്തിട്ടുണ്ട്.
എന്നാൽ അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറയുകയാണ്, ഇന്നിഖ്തബഅതു ദഅവതീ ശഫാഅത്തിൽ ഉമ്മത്തി ഇലാ യൗമിൽ ഖിയാമ. അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എന്നാൽ എൻ്റെ സമുദായത്തിന് വേണ്ടി നാളെ ആഖിറത്തിലേക്ക് കടന്നു പോകുമ്പോൾ ശഫാഅത്ത് ചെയ്യാൻ എൻ്റെ ദുആയെ ഞാൻ പിന്തിപ്പിച്ചിരിക്കുകയാണ്. അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്രത്തോളം കാരുണ്യമുള്ളത് കൊണ്ടാണ് നബി തങ്ങളുടെ ആവശ്യം പറഞ്ഞിട്ട് നബി തങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാഹുവിനോട് ചോദിച്ച് വാങ്ങാമായിരുന്നു, പക്ഷേ നബി തങ്ങൾ അത് ചെയ്തില്ല. നബി തങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയോ ഭാര്യയ്ക്ക് വേണ്ടിയോ സന്താനങ്ങൾക്ക് വേണ്ടിയോ തൻ്റെ സ്വഹാബത്തിന് വേണ്ടിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്കും നിങ്ങൾക്കും വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് ആ ദുആയെ. അത്രത്തോളം സ്നേഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മോടുള്ളത്. ഈയൊരു സ്നേഹം ഞാനും നിങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി നാം ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. നാം ഏത് രീതിയിലാണ്, ഏത് രൂപത്തിലാണ് പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഏതെല്ലാം സന്തോഷഘട്ടങ്ങൾ, ഏതെല്ലാം ആഹ്ലാദഘട്ടങ്ങൾ നമ്മിലേക്ക് കടന്നു വരുന്നു, എന്തെല്ലാം സന്താപഘട്ടങ്ങൾ, വിഷമഘട്ടങ്ങൾ കടന്നു വരുന്നു, ആ സമയത്ത് പോലും നമുക്ക് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. പക്ഷേ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ മുഴുവൻ ഘട്ടങ്ങളിലും സന്തോഷം വന്നാലും സന്താപം വന്നാലും അല്ലാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെയും നിങ്ങളെയും ഓർക്കാതെ കടന്നു പോയിട്ടില്ല. ഒരു വേളയിൽ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തുകൾ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. തലാ ഖൗലല്ലാഹി ഫി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിഷയത്തിലുള്ള ഒരു ആയത്ത് ഓതുകയാണ്. റബ്ബി ഇന്നഹുന്ന അള്ളൽന കസീറം മിനന്നാസ് ഫമാ തബിഅനി ഫഇന്നഹു മിന്നി ومن عصاني فانك غفور رحيم. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു സുബ്ഹാനഹു വതആലയോട് തന്റെ സമുദായത്തെക്കുറിച്ച്, തന്റെ സമൂഹത്തെക്കുറിച്ച്, തന്റെ ഉമ്മത്തിനെക്കുറിച്ച് വേവലാതിപ്പെട്ടുകൊണ്ട് പറയുകയാണ്, അല്ലാഹുവേ ഫമാ തബിഅനി അവരെന്നെ പിൻപറ്റുകയാണ് എങ്കിൽ, ഞാൻ പറയുന്നത് അനുസരിക്കുകയാണ് എങ്കിൽ, ഫഇന്നഹു മിന്നി അവരെന്നിൽപ്പെട്ടവർ തന്നെയാണ്. ഇനി ഒമൻ ആസ്വാനി അവർ എനിക്ക് എതിര് പ്രവർത്തിക്കുകയാണ് എങ്കിൽ, അല്ലാഹുവേ നീ പുറത്തു കൊടുക്കുന്നവനാണ്, നിനക്ക് വേണമെങ്കിൽ പുറത്തു കൊടുക്കാം. വഖൗല ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമതായി മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിഷയത്തിലുള്ള ഒരു ഖുർആനായി തോന്നുന്നു. إن تعذبهم فإنهم عبادك وإن تغفر لهم فإنك أنت العزيز الحكيم. عيسى نبي عليه الصلاة والسلام الله ونور بريغ يا الله وي إن تعذبهم فإنهم عبادك. الله وي إن دي سمدائي منتلو ആ സമുദായത്തെ നിനക്ക് വേണമെങ്കിൽ ശിക്ഷിക്കാം, അദാബ് ചെയ്യാം. ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക് അവൻ നിന്റെ അടിമയാണ് റബ്ബേ. വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അന്തൽ അസീസുൽ ഹകീം. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, വഇൻ തഗ്ഫിർ ലഹും അതല്ല, നിനക്ക് വേണമെങ്കിൽ പുറത്തു കൊടുക്കാം തമ്പുരാനെ. ഫഇന്നക അന്തൽ അസീസുൽ ഹകീം. നീ തന്ത്രജ്ഞനാണ്, പ്രതാപിയാണ്, അല്ലാഹുവേ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമൂഹത്തെക്കുറിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് വേവലാതിപ്പെട്ടുകൊണ്ട് പറയുമ്പോൾ ഈ പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തുകൾ അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഫറഫഅ യദൈ
മുത്തുനബി തങ്ങളുടെ മുബാറക്കായ കൈകൾ പടച്ച റബ്ബുൽ ഇസ്സതായ തമ്പുരാന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് വഖാല അല്ലാഹുമ്മ ഉമ്മതി ഉമ്മതി അല്ലാഹു റബ്ബുൽ ഇസ്സതായ തമ്പുരാന്റെ ദർബാറിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അല്ലാഹുവേ എന്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താ, എന്റെ ഉമ്മത്ത് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാ, അപരാധങ്ങൾ പ്രവർത്തിക്കുന്നവരാ, അവരെ നീ ശിക്ഷിക്കല്ലേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ കരയാൻ തുടങ്ങുകയാണ്. ആ സമയത്തുണ്ടല്ലോ ഫഖാല അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു സുബ്ഹാനഹു വ തആല യാ ജിബ്രീൽ, അല്ലാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസലാമിനെ വിളിക്കുകയാണ്. ഇദ്ഹബ് ഇലാ മുഹമ്മദ്, മുഹമ്മദ് എന്ന പ്രവാചകരുടെ അടുക്കലേക്ക് കടന്നു പോവുക. വറബ്ബുക അഅലം ഫസൽഹുമാ യുബ്കീ, അല്ലാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുക, എന്തിനാണ് നബിയെ അങ്ങ് കരയുന്നത്? അല്ലാഹുവിനെ അറിയാത്തത് കൊണ്ടല്ല, അല്ലാഹുവിനെ അറിയാം. ഈ ലോകത്തുള്ള ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ എന്ന മലാഖയെ വിളിച്ചിട്ട് പറയുന്നു, അദാ ഫഅതാഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് കടന്നു പോകുന്നു. അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നു, എന്താണ് നബിയേ, എന്തിനാണ് നബിയെ അങ്ങ് പ്രയാസപ്പെടുന്നത്, എന്തിനാണ് വിഷമിക്കുന്നത്, എന്തിനാണ് കരയുന്നത് നബിയേ? അല്ലാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ അവിടെയുണ്ടായ സംഭവം പറഞ്ഞു കൊടുക്കുന്നു. എൻ്റെ ഉമ്മത്തിനെ ഓർത്തുകൊണ്ട് കരഞ്ഞതാണ്, എൻ്റെ സമുദായത്തെ ഓർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയതാണ്. ഉടൻ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസലാം അല്ലാഹുവിനോട് വിവരമറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ എന്ന മലാഖയോട് പറയുന്നു, ജിബ്രീൽ ഇദ്ഹബ് ഇലാ മുഹമ്മദ് ഫഖുൽ ഇന്നാ സനുർലീക ഫീ ഉമ്മതിക വലാ നസൂഉക. അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ എന്ന മലാഖയെ വിളിച്ചിട്ട് പറയുന്നു, പ്രവാചകരുടെ അടുക്കലേക്ക് കടന്നു പോവുക, എന്നിട്ട് ആ നബി തങ്ങളോട് പറഞ്ഞു കൊടുക്കുക, ഇന്നാ സനുർലീക ഫീ ഉമ്മതിക വലാ നസൂക യാ റസൂലല്ലാ. അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നു ജിബ്രീൽ അലൈഹി സ്സലാം, അല്ലാഹുവിൻ്റെ റസൂലേ, അല്ലാഹു തആല പറഞ്ഞിരിക്കുകയാണ്, അല്ലാഹു തആല ഫഇന്നാ സനുർലീക ഫീ ഉമ്മതിക, അല്ലാഹു തആല അങ്ങയുടെ ഉമ്മത്തിനെ, അല്ലാഹു തആല അങ്ങയുടെ ഉമ്മത്തിനെ സംബന്ധിച്ച് പിൽക്കാലത്ത് കുറെ നാൾ കഴിയുമ്പോൾ അല്ലാഹു തആല സന്തോഷിപ്പിക്കുന്നതാണ്. വലാ നസൂക, അങ്ങയെ പ്രയാസപ്പെടുത്തില്ല നബിയേ, വിഷമിപ്പിക്കില്ല നബിയേ, നൊമ്പരപ്പെടുത്തില്ല നബിയേ. അല്ലാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ എന്ന മലാഖ വന്നിട്ട് പറയുകയാണ്, എന്തിനാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ കരഞ്ഞത്, ഇതിൻ്റെ കാരണം എന്താണ്? സാധാരണ നമ്മുടെ മക്കൾ, ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നമ്മുടെ മക്കൾ എന്തെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഒരു പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുക, ഏതെങ്കിലും പിതാവോ മാതാവോ പറയുമോ, സാറേ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് പറയുകയാണ്, സാറേ എൻ്റെ മകനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ശിക്ഷിക്കാം, ജയിലിൽ അടയ്ക്കാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് വെറുതെ വിടാം, ഏതെങ്കിലും ഒരു ഉപ്പയോ ഉമ്മയോ പറയുന്ന വാക്കുകളാണോ? പറയില്ല. എല്ലാവരും പറയുന്നത് എൻ്റെ മകനെ എങ്ങനെയെങ്കിലും തിരിച്ചു വിടണം, അവൻ ഇനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല. ഇതേ രൂപത്തിലാണ് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമുദായത്തെ ഓർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമും തൻ്റെ സമുദായത്തെക്കുറിച്ച് അള്ളാഹുവിനോട്, അള്ളാഹുവേ നിനക്ക് വേണമെങ്കിൽ പുറത്തു കൊടുക്കാം, അല്ലെങ്കിൽ അവരെ നിനക്ക് ശിക്ഷിക്കാമല്ല എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് ഓർത്തത് മുത്തുനബി തങ്ങളുടെ ഉമ്മത്തിനെ കുറിച്ചാണ്, സമുദായത്തെക്കുറിച്ചാണ്. അത്രത്തോളം സ്നേഹമാണ് പൊന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എനിക്കും എന്നോടും നിങ്ങളോടുമുള്ളത്. പക്ഷേ നമുക്ക് ആ നബി തങ്ങളോട് സ്നേഹമില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഓർക്കാനോ നബി തങ്ങളുടെ
സുന്ദരമായ വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. മതിമറന്നുകൊണ്ട് ദുനിയാവിന്റെ പിന്നാലെ പരക്കം വായിക്കുകയാണ്. ദുനിയാവിന്റെ രസങ്ങൾക്ക് വേണ്ടി, ദുനിയാവിന്റെ സുഖലോലുപതയ്ക്ക് വേണ്ടി മനുഷ്യൻ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നാം പഠിക്കേണ്ടത്. ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രൂപത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. പക്ഷേ നമുക്ക് നബി തങ്ങളെ ഓർക്കാൻ കഴിയുന്നില്ല, നമ്മുടെ സമയം അതിക്രമിച്ചു പോയി. ചിന്തിക്കണം, അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതനുസരിച്ച് കൊണ്ടാണോ ജീവിക്കുന്നത്? ആ നബി തങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പലവട്ടം നാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഹബ്ബീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. എല്ലാ ആളുകളും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. വആഖിറ ദുആവത്തി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.